രണ്ട് കൂട്ടരോട് നിങ്ങളൊന്നും കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരു കൂട്ടർ നിങ്ങളൊന്നും പറയാതെ തന്നെ നിങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാർ, അവരുടെ മുന്നിൽ നിങ്ങളൊന്നും കൺവിൻസ് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല, അതിന് മുൻപ് തന്നെ നിങ്ങളെ അവർ മനസ്സിലാക്കും. മറ്റൊരു കൂട്ടർ നിങ്ങൾ എന്ത് പറഞ്ഞാലും അംഗീകരിക്കാൻ പോകാത്തവർ, അംഗീകരിക്കാൻ നിൽക്കാത്തവർ, അവരെ മുന്നിലും കൺവിൻസ് ചെയ്യാൻ പോകരുത്. അവരെ അവോയ്ഡ് ചെയ്യാണ് വേണ്ടത്. സബ്ജക്റ്റിൽ അവോയ്ഡ് ചെയ്യുക, വ്യക്തി അവോയ്ഡ് ചെയ്യല്ല, സബ്ജക്റ്റിൽ അവോയ്ഡ് ചെയ്യുക. അവർ നമ്മളെക്കുറിച്ച് കരുതി വെക്കുന്ന ഒരു മനോഭാവം ഉണ്ടാവും, അത് ആ മനോഭാവം മാറ്റണം എന്ന് നമുക്ക് തോന്നും ചിലപ്പോൾ. കാരണം ആ മനോഭാവം മാറ്റിയാലല്ലേ നമ്മൾക്ക് അവരുടെ മുന്നിലൊരു നല്ല ഇമേജ് കിട്ടുള്ളൂ. ബട്ട് ചില ആളുകളുടെ മുന്നിൽ നമുക്ക് ആ നല്ല ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. കാരണം അവർ മുൻധാരണകളുള്ളവരാണ്. ഈ മുൻധാരണകൾ വെച്ച് പുലർത്തുന്നവരെ എന്ത് പറഞ്ഞും കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഞാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, പ്രാക്ടിക്കലാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ ഉപയോഗിക്കുന്ന മെത്തേഡ്, നിങ്ങൾ എന്താണോ എന്നെക്കുറിച്ച് വിചാരിച്ച് വെച്ചിരിക്കുന്നത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നുള്ളതാണ്. അവരുടെ മുന്നിൽ ഇമേജ് സൃഷ്ടിക്കാൻ ശ്രമിക്കാതിരിക്കുക. വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്തമായി ജീവിക്കുകയും ചെയ്യുന്നൊരു കാരണം കൊണ്ട് എന്നെ ഒരുപാട് പേര് അഹങ്കാരി എന്ന് വിളിക്കാറുണ്ട്. ഞാൻ തിരുത്താൻ പോകാറില്ല. ഓക്കെ, ഐ ആം ആൻ അഹങ്കാരി, നോ പ്രോബ്ലം, ഉണ്ടായിക്കോട്ടെ, നോ പ്രോബ്ലം, അങ്ങനെ വിളിച്ചോളൂ എന്ന്. മനുഷ്യരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് മാനുഫാക്ചറിങ് എററുള്ള ഒരു ജീവവർഗമാണ് മനുഷ്യൻ. മറ്റു ജീവജാലങ്ങൾ കോംപ്ലക്സ് സിസ്റ്റം അല്ലാത്തത് കൊണ്ട് മറ്റു ജീവജാലങ്ങളിൽ ഒരുപാട് മാനുഫാക്ചറിങ് എറർ ഇല്ല. എന്നാൽ മനുഷ്യൻ എന്ന ജീവിയിൽ ഒരുപാട് മാനുഫാക്ചറിങ് എറർ ഉണ്ട്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട മാനുഫാക്ചറിങ് എററാണ് മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മ. ഈ കഴിവ് ഒരു വ്യക്തി, ഇന്ന് നാം കാണുന്ന, നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു വ്യക്തി ഇങ്ങനെ ആകാനുള്ള കാരണം എന്താണ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ വ്യക്തി എന്തുകൊണ്ട് അങ്ങനെ ആയെന്നറിയുമോ? ആ വ്യക്തി അങ്ങനെ ആയിരിക്കുന്നത് ആ വ്യക്തിയുടെ കുഴപ്പം കൊണ്ട് പോലും ആയിരിക്കണം എന്നില്ല. ആ വ്യക്തി അങ്ങനെ ആകുന്നതിൻ്റെ കാരണം ചിലപ്പോൾ ദശലക്ഷക്കണക്കിന് പിന്നിൽ കിടക്കുന്നതായിരിക്കും. അവരുടെ പരമ്പരയിൽ എവിടെയോ സംഭവിച്ചിട്ടുള്ള ചില ജനിതക കോഡുകളുടെ എറർ, കൈമാറ്റം വന്ന് അതിൻ്റെ ഒരു പെർഫെക്റ്റ് എറർ പുറത്ത് കാണിക്കുന്ന ഒരു ജന്മം അവരുടേതായിരിക്കും. അത്രയധികം ജനറ്റിക്കൽ ഹിസ്റ്ററി ഉള്ളവരാണ് ഓരോ മനുഷ്യരും. അപ്പോൾ അതിൽ ഏതോ ഒരു കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുള്ള എന്തോ ഒരു എറർ കൊണ്ടാണ് ഒരു മനുഷ്യന് ചില കപ്പാസിറ്റീസ് ഇല്ലാതെയാവുന്നത്. അങ്ങനെ നമ്മൾ മനുഷ്യരെ മനസ്സിലാക്കാൻ കഴിയണം. ഞാൻ പറയുന്നത് മനസ്സിലാക്കാനുള്ള ശേഷിയില്ലായ്മ പലർക്കും ഉണ്ടാകും. അങ്ങനെയുള്ള ഒരാളാണ് നമ്മുടെ സ്പൗസ് എങ്കിൽ ആ സ്പൗസിനെ ആ കഴിവ് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റില്ല. ഇതാണ് കോഡിംഗ് എന്ന് പറയുന്ന സാധനം. മനുഷ്യനിലെല്ലാം ഒരു കോഡിംഗ് ഉണ്ട്. ഈ കോഡിംഗ് തിരുത്താൻ പറ്റില്ല. നമുക്ക് തിരുത്താൻ പറ്റുന്നതും തിരുത്താൻ പറ്റാത്തതുമായിട്ടുള്ള മനുഷ്യനിലെ ഭാഗങ്ങളുണ്ട്. മനുഷ്യനിൽ പരിവർത്തന വിധേയമാകാൻ സാധ്യതയുള്ള കുറേ കാര്യങ്ങളും ഒരിക്കലും പരിവർത്തന വിധേയമാകാൻ സാധ്യതയില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. സെൻട്രൽ നെർവ് സിസ്റ്റത്തിൽ സെറ്റായി പോയ ചില സാധനങ്ങളുണ്ട്. അതിനാണ് ചൊട്ടയിലെ ശീലം ചൊടല വില എന്നൊക്കെ നമ്മൾ ഈ പഴഞ്ചൊല്ലിലൊക്കെ പറയുന്നത്. അങ്ങനെ ചില സാധനങ്ങളുണ്ട് മനുഷ്യരെ തിരുത്തിയെടുക്കാൻ പറ്റാത്ത സാധനങ്ങളാണത്. അവരങ്ങനെ ആയിരിക്കും, അത് അവരുടെ ബേസിക് നേച്ചർ ആയിരിക്കും. ഈ ബേസിക് നേച്ചറിനെ തിരുത്താനല്ല ശ്രമിക്കേണ്ടത്, ബേസിക് നേച്ചറിനെ അക്സെപ്റ്റ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അവരാ ടൈപ്പാണ് എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ ആയത് എന്നുള്ളത് ആ വ്യക്തിയുടെ കാരണം കൊണ്ടല്ല എന്നുള്ളതും, ആ വ്യക്തി അങ്ങനെ ആയതിന് പിന്നിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ഹിസ്റ്ററി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അതിൽ, ആ കോഡിങ്ങിൽ. അതിന് ആ വ്യക്തി കുറ്റക്കാരനല്ല, അതുകൊണ്ട് ആ വ്യക്തിയെ വെറുക്കില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യും. ഒരുപക്ഷെ ഞാൻ കുറച്ച് അകലം പാലിച്ച് ജീവിക്കും, ഇമോഷണലി അകലം പാലിക്കും, ബട്ട് വെറുക്കില്ല. ഇമോഷണലി അകലം പാലിക്കുന്നത് എനിക്ക് സ്യൂട്ടാവാത്തത് കൊണ്ടാണ്. ബട്ട് ആ വ്യക്തി കുറ്റക്കാരനല്ല, ആ വ്യക്തി അങ്ങനെ ആയത്, ആ വ്യക്തി അങ്ങനെ ഒരു ഡിസൈനായി മാറിയത്, ആ വ്യക്തിയുടെ മൈൻഡിൻ്റെ ഡിസൈൻ, ബ്രെയിനിൻ്റെ ഡിസൈൻ അങ്ങനെ ആയത് ആ വ്യക്തി ഡിസൈൻ ചെയ്തതല്ലോ, അത് എങ്ങനെയോ അങ്ങനെ ആയി മാറിയതല്ലേ. ഈ ഒരു എംപതിയാണ് നമുക്ക് മനുഷ്യരുടെ ഇടയിൽ വേണ്ടത്, മനുഷ്യരുടെ ഇടയിൽ ബന്ധങ്ങളുടെ ഇടയിലൊക്കെ വേണ്ടത്. ആ വ്യക്തി അങ്ങനെയാണ്, മാറ്റാൻ പറ്റാത്ത കുറേ ഘടകങ്ങൾ ഒരു വ്യക്തിയിലുണ്ട്. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിച്ചാൽ മതി. അപ്പോൾ നമ്മൾക്ക് ഒരിക്കലും മാറ്റാൻ പറ്റാത്ത ചില സാധനങ്ങൾ ഉണ്ടാവുമായിരിക്കും. നമ്മളുടെ ഒരു സ്വഭാവമായിരിക്കും അത്, അടിസ്ഥാന സ്വഭാവം നമുക്കും ഉണ്ട്. അത് മാറ്റാൻ പറ്റാൻ സാധ്യതയില്ല. അത് പിന്നെ മാറ്റാൻ പറ്റും, ആ വ്യക്തി സ്വയം വിചാരിക്കുമ്പോൾ ചിലതൊക്കെ മാറും, എന്നാൽ പോലും മാറാത്ത കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനുഷ്യനെ ആ രീതിയിലൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും ആ രീതിയിൽ ബ്രോഡായിട്ട് തിങ്ക് ചെയ്യാനും, ഈ ജനിതക കൈമാറ്റം പറഞ്ഞൊരു സാധനമുണ്ട്, മനുഷ്യർക്ക് ജനിതകപരമായിട്ട്
കുറേ കാര്യങ്ങൾ കൈമാറ്റം വന്ന് വന്നിട്ടുള്ളതാണ്. രണ്ട് മൂന്ന് ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഒരോപ്ഷൻ ആ വ്യക്തിയെ മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു മൂന്നോ നാലോ തവണയാണ് ഒരു കാര്യത്തിൽ നമ്മൾ ട്രൈ ചെയ്യാൻ പാടുള്ളൂ. മൂന്നോ നാലോ തവണ ട്രൈ ചെയ്തിട്ടും ആ വ്യക്തിക്ക് മാറ്റമൊന്നും ഉണ്ടാവില്ല, ആ വ്യക്തി അത് സ്വീകരിക്കുന്നില്ല എന്ന് മനസ്സിലായാൽ മാറ്റാൻ ശ്രമിക്കൽ നിർത്തണം. എന്തുകൊണ്ടെന്നാൽ നമ്മൾ മാറ്റാൻ ശ്രമിക്കും തോറും അവരുടെ കഥയിലെ വില്ലനായി നമ്മൾ മാറിക്കൊണ്ടിരിക്കും. മറ്റൊന്ന്, നമ്മൾക്ക് നടക്കാത്തൊരു കാര്യം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഡിപ്രഷൻ ഉണ്ടാവും. നമ്മൾ ആ ഉദ്യമം ഉപേക്ഷിച്ചാൽ മതി, ആ ഉദ്യമം ഉപേക്ഷിച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല. നമ്മളത് അതിലൊരു ഹോപ്പ് കാണുമ്പോഴാണ് ഈ പ്രശ്നം. പിന്നെ അടുത്ത സ്റ്റേജാണ് അവരങ്ങനെയാണ് എന്ന് നമ്മൾ മെൻ്റലി ലേബലൈസിങ് ചെയ്യുക. കൺവിൻസിങ് എല്ലായിടത്തും പോസിബിൾ അല്ല. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് വേണ്ടത്. മനുഷ്യൻ്റെ തലച്ചോറ് ഡെവലപ്പായിരിക്കുന്നത് പരമ്പരയിലൂടെയാണ്. ഒറ്റയ്ക്കൊരു വ്യക്തി അസ്തിത്വമില്ല. ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ഒരു വ്യക്തി എന്ന് പറയുന്നത് വലിയൊരു ചെയിനിൻ്റെ ഒരു കണ്ണി മാത്രമാണ്. ആ കണ്ണിയിലെ കംപ്ലൈൻറ്റിന് കാരണം പരമ്പരകളാണ്. അങ്ങനെയുള്ളൊരു കാരണം, അതിനെയാണ് ജനിതക കാരണം എന്ന് പറയുന്നത്. രണ്ട് കാരണങ്ങളുണ്ട് ഒരു മനുഷ്യൻ ഇങ്ങനെയാകാൻ. ജെനറ്റിക് റീസൺസ് ആൻഡ് അക്യുമുലേറ്റഡ് റീസൺസ്. ഈ അക്യുമുലേറ്റഡ് റീസൺസ് നമുക്ക് പരിവർത്തനപ്പെടുത്താൻ പറ്റും. ജീവിത വഴിയിൽ എവിടെയോ വെച്ചിട്ട് കയറിക്കൂടിയ ചില സ്വഭാവങ്ങൾ ഇത് നമുക്ക് എടുത്തു കളയാൻ പറ്റും. ജീവിത സാഹചര്യം കൊണ്ട് ഡെവലപ്പായ ചില സ്വഭാവങ്ങൾ ഇതിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു വ്യക്തിക്ക് ജനിതകപരമായിട്ട് കൈമാറ്റം ചെയ്ത് വന്നിട്ടുള്ള അത്തരം സ്വഭാവങ്ങളെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു വ്യക്തിയുടെ ഈ അക്യുമുലേറ്റഡ് സ്വഭാവങ്ങളെ വേണമെങ്കിൽ റിമൂവ് ചെയ്യാൻ ശ്രമിക്കാം, നമുക്ക് അവരുടെ കൂടെ ചർച്ചകളും ചെയ്തിട്ടും ട്രെയിനിങ്ങിലൂടെയും തെറാപ്പിയിലൂടെയൊക്കെ. ബട്ട് ഈ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഈ ജനിതക സ്വഭാവത്തെ മാറ്റാൻ പറ്റില്ല. ഇത് അക്സെപ്റ്റ് ചെയ്യുന്നതോടുകൂടെ നമുക്ക് എല്ലാ മനുഷ്യരെയും അവരെ നിർത്തേണ്ടിടത്ത് നിർത്തിയിട്ട് നമുക്ക് അവരുടെ കൂടെ ജീവിക്കാൻ പറ്റും.